ഇതാണ് പൊന്നാനിയിലുള്ള സുൽത്താൻ ബോട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം 3 മണിക്കൂർ ഞങ്ങൾ ഈ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഈ ബോട്ട് എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. ഏകദേശം 50ഓളം ആളുകൾക്ക് ഒരേ സമയം യാത്ര ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ താഴെയാണെങ്കിൽ വളരെ സ്പഞ്ചി ആയിട്ടുള്ള വിശാലമായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, വാഷ് ബേസ്, ടോയ്ലറ്റ്, അങ്ങനെ എല്ലാ സെറ്റിങ്സും ഇവിടെ താഴെ തന്നെ ഉണ്ട്. ബോട്ടിൻ്റെ മുകൾ വശവും വളരെ വിശാലമാണ്. ഒരുപാട് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇത് എങ്ങനെയാ ചാർജ് ഒക്കെ? അത് ഒരാൾക്ക് 100 രൂപ, 5 വയസ്സായ കുട്ടിക്ക് 12 വയസ്സ് വരെ 50 രൂപ. പിന്നെ ബാക്കിയുള്ളത് 3 മണിൻ്റെ മുമ്പ് ഫാമിലി ബുക്കിംഗ് അതുപോലെ 4 മണിക്കൂർ, 3 മണിക്കൂർ ചമ്മാട്ടം പാലം, അതുപോലെ കൂട്ടായി ഉള്ളുവാകും, അതൊക്കെ കാണാം. അത് ഏതായാലും എടുക്കുമ്പോൾ എന്തായാലും 3 മണിക്കൂർ വേണം അത് കാണുന്നത്. അത് 1 മണിക്കൂർ 2000 രൂപ. ഫുഡ് അടക്കം വരുമ്പോൾ എങ്ങനെ ചാർജ്? വിളിച്ച് സംസാരിക്കണം, ആള് കണക്കും കാര്യങ്ങളും. ഇത് ഭാരതപ്പുഴയാണ്. കടലിനോട് ചേരുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ ഇത്രയും വെള്ളം നമുക്ക് കാണാൻ കഴിയുന്നത്. അഴിമുഖമെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ചെറിയ ചെറിയ തുരുത്തുകൾ ഈ ഒരു പുഴയുടെ മറ്റൊരു പ്രത്യേകതയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ബോട്ടുകൾ, മീൻ പിടിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ബോട്ട് ഇപ്പോൾ ഒരു തുരുത്തിനെ ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. ചില സമയത്ത് നമുക്ക് തുരുത്തിൽ ഇറങ്ങാൻ കഴിയില്ല, കാരണം ഇവിടെ ഏത് സമയത്തും വെള്ളം കയറാനും ഇറങ്ങാനും സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാത്തതിനാൽ ഞങ്ങളൊരു തുരുത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിൻ്റെ ഇടയിൽ ഒരു തുരുത്ത് കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള തുരുത്തുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ സേഫായിട്ട് തോന്നിയ ഒരു തുരുത്തിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. പിന്നെ ചില തുരുത്തുകളിൽ മലമ്പാമ്പുണ്ട്, അതുപോലെ പക്ഷികളെ മെയിനായിട്ട് കാണുന്ന തുരുത്തുകളുണ്ട്. അപ്പോൾ ഈ തുരുത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കും വലിയ ഐഡിയ ഇല്ല. കിട്ടിയില്ല സ്പേസ് ആണ് കേട്ടോ, ഒരു സംശയവുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വന്ന് കാണും. അപ്പോൾ ഇതാണ് ജെല്ലി ഫിഷ്. അപ്പം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ ടച്ച് ചെയ്യുന്നതും.
ബോട്ടിങ്ങിനെ കുറിച്ച് പറയാം. എല്ലാ ദിവസവും ബോട്ട് സർവീസ് ഉണ്ട്. അതിൽ 3 മണി മുതൽ രാത്രി 7 മണി വരെ ജനറൽ സർവീസാണ്. അതിൽ ഒരാൾക്ക് ചാർജ് വരുന്നത് 100 രൂപയാണ്. ബാക്കിയുള്ള ടൈമിൽ നമുക്ക് ഈ ഒരു ബോട്ട് പ്രൈവറ്റായിട്ട് ബുക്ക് ചെയ്യാം. ഒരു ഫാമിലിക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ യാത്രയപ്പ്, ഗെറ്റ് ടുഗെദർ, അങ്ങനെ ചെറിയ ഫംഗ്ഷൻ എന്തെങ്കിലും നടത്തണമെങ്കിൽ നമുക്ക് മാത്രമായിട്ട് ഈ ഒരു ബോട്ട് ബുക്ക് ചെയ്യാം. അതിന് 1 മണിക്കൂറിന് വരുന്നത് 2000 റുപ്പീസാണ്. അപ്പോൾ അതിൽ തന്നെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇവർ ചെയ്തു തരും. ഞങ്ങൾ ഈ ബോട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത് 3 അവേഴ്സിനാണ്. അതുകൊണ്ട് തന്നെ ടോട്ടൽ 6000 റുപ്പീസാണ് ഞങ്ങൾക്ക് ചാർജ് വന്നത്. ചില മന്ത്ലി പാക്കേജുകൾ കൂടെ അവൈലബിൾ ആണ്. അതിൽ കുറച്ച് ഓഫറുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ബുക്കിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാവിക് ഹോളിഡേയ്സ് വഴി ബുക്ക് ചെയ്യണം. നേരിട്ട് ബുക്ക് ചെയ്താലും ഈ നാവിക് ഹോളിഡേയ്സ് വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെയിം എമൗണ്ട് തന്നെയാണ് വരുന്നത്. പൊന്നാനിയിൽ എത്തിയാൽ ബോട്ടിംഗ് മാത്രമല്ല ജങ്കാറ് കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. പൊന്നാനിയിലേക്ക് നമ്മൾ 1 ഡേ ട്രിപ്പ് പോവുകയാണെങ്കിൽ പൊന്നാനിയിലെ ഈ ഒരു ബോട്ടിങ്ങും ജങ്കാറ് വഴി കൂട്ടായി ബീച്ചിലേക്ക് പോകും കൂടെ ചെയ്താൽ ഒരു 1 ഡേ ട്രിപ്പ് അടിപൊളിയായിട്ട് കണ്ടുവരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.